ഈ സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടോ. സുമേഷ് പഴഞ്ഞീകാരനാണ് ഞാനിന്ന് ധന്യ ഒന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അടിപൊളി ഒരു ക്രെയിൻ വന്നിട്ടുണ്ട്. സംഭവം അന്വേഷിച്ചു അന്വേഷിച്ചപ്പോൾ ഫസ്റ്റ് തന്നെ പറയുന്നത് ഒരു വിമർശന വീഡിയോ ഒന്നല്ല കേട്ടോ. കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. പഴയ കാലഘട്ടത്തിൽ നിന്ന് ഒരു പുതിയ കാലഘട്ടത്തിലേക്കുള്ള മാറ്റം. എന്നെപ്പോലെ ഒരുപാട് ഭക്തന്മാരും അതുപോലുള്ള അവിടെ വന്നിട്ടുള്ള ഒരുപാട് പേരിത് നോക്കി നിന്നിരുന്നു. സാധാരണപ്പെട്ട നമ്മുടെ അതായത് നാട്ടിലെ ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്തൊക്കെയാണെന്ന് കാര്യങ്ങളെന്ന്. അടിപൊളിയായിട്ട് ക്രെയിൻ വന്നു. അവിടുത്തെ ഒരു ഏസിര പഴയ സിസ്റ്റം അതായത് നാലുകെട്ടിൻ്റെ സൈഡിലായിട്ടുള്ള അവിടുന്ന് എടുത്തു മാറ്റാനാണ് പരിപാടി. അപ്പോൾ അതിൻ്റെ ഒരു സമയക്രമമൊക്കെ നോക്കിയിട്ട് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. നട അടച്ചതിൻ്റെ ശേഷം ആ ഒരു ചെറിയ ഗ്യാപ്പിൻ്റെ ഉള്ളിലാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ തന്നെ ഈ സാധനം അവർ തന്നെ വണ്ടി മുന്നേ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൊഴാൻ പോയതിൻ്റെ ശേഷം പുറത്ത് കുറച്ച് നേരം ഏതൊരു ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന ആളാണെങ്കിലും കുറേ നേരം അമ്പലത്തിൽ പോയാൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ ഒന്ന് എടുക്കാൻ തോന്നി, ഞാൻ എടുത്തു ഇട്ടു. ഈ സാധനം നേരെ പോക്ക് അവരുടെ സാധനം മെഷീനൈസ് ദിവസം ജീവനക്കാരനെ തോന്നുന്നുണ്ട്. അവർ കംപ്ലീറ്റ് സാധനം പുറത്തേക്ക് ഇറക്കി പിന്നെ അത് അവിടെ ഡബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഈ സാധനം കുറേ സമയത്തിന് ശേഷം ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. നമുക്ക് ഫുള്ളായിട്ട് ആ വീഡിയോയിൽ നിന്ന് കാണിച്ചിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. ഇവിടെ നടക്കുന്ന സംഭവം ജസ്റ്റ് നിങ്ങളതിനൊന്ന് കാണിക്കുക, അത്രമാത്രമുള്ള ഉദ്ദേശം. കാരണം അതല്ലാണ്ട് ഏതാണ് സാധനം, എന്താണ് സാധനം, എ സി അതായത് ഡക്റ്റ്, ഗൾഫിൽ പണി ചെയ്തവർക്ക് അറിയാം എച്ച് എഫ് സി എന്നൊക്കെ, സോറി എഫ് സി എന്നൊക്കെ പറഞ്ഞുള്ള സംഭവമില്ല. അതൊക്കെ ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ കുറച്ച് വളരെ പേരുള്ളതാണ്. ഇവിടെ എഫ് സി മറ്റേ എ സി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരി, എന്തായിക്കോട്ടെ, എനിവേ അതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല. അടിപൊളിയായിട്ട് അതിൻ്റെ ദേവസ്വം ജീവനക്കാർ വളരെ കോർഡിനേഷനോട് കൂടിയിട്ട് ആ സാധനം മേലെന്ന് ഇറക്കി. അപ്പുറം തന്നെ പുതിയ സാധനങ്ങളുണ്ട്. ഇന്ന് തന്നെ ഞാൻ പിന്നെ വൈകുന്നേരം ഇത് സാധനം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഇവിടുത്തെ പുതിയ സാധനങ്ങളൊക്കെ അവിടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതും വൃത്തിയായിട്ട് എടുത്തിട്ട് കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പണികളും അതായത് ഒക്കെ നമുക്ക് വേണ്ടിയിട്ടല്ലോ. നമ്മൾ കയറുമ്പോൾ നല്ല തണുപ്പും, മറ്റേത് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നല്ലൊരു തണുപ്പായിരുന്നു. ആ തണുപ്പ് അനുഭവപ്പെടില്ല. അപ്പോൾ ഈ ധനി ഒന്നിന് പോയവർക്കറിയാം അനുഭവപ്പെടില്ല. അതിൻ്റെ കാരണം ഇതന്നെയൊക്കെയാണ്, കാരണം അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ആ സ്ഥലത്ത് മാത്രമാണ് മെയിനായിട്ട് ഒരു എ സി നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അവിടെ ഓഫീസിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ കുഴപ്പമുള്ള കാര്യമില്ല, ഇതിലൊന്നൊരു വിമർശനം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അഡ്വാൻറ്റേജ് ആയി ഒരുപാട്. അതായത് ക്രെയിൻ മറ്റേ സാധാരണ ലോഡ് ചെയ്ത് താഴെക്കണക്ക സിസ്റ്റമൊക്കെ മാറി നമ്മുടെ നാട് ഡെവലപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആർക്കും ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ ഇപ്പോൾ ഒരു വലിയ വീട്ടിലൊക്കെ വന്നിട്ട് ഇതുപോലെ ആരെങ്കിലും കാണാറുണ്ടോ? ഇതൊന്നുമല്ല കാണാറുണ്ട്. അതൊക്കെ വല്ല ഫ്ലാറ്റുകളിലൊക്കെ കാണാം. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ സ്ഥിരമായിട്ട് ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതൊക്കെ ഈ ആരും ചീത്ത വിളിക്കും തെരു വിളിക്കുകയും ചെയ്തിട്ടാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരൊന്നും ഇതുപോലത്തെ ക്രെയിനും കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അമ്മമാർ വീട് വിട്ട് പോകാത്ത അമ്മമാരൊന്നും ഇതിനെ പറ്റിയിട്ട് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. അതുപോലെ തന്നെ വാർത്തയ്ക്കുള്ളവരൊക്കെ ഒരു കാലഘട്ടത്തിലുള്ള ആർക്കും ഇതിനെ പറ്റിയിട്ട് ഒരു അറിവും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണാം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. അപ്പോൾ അവർക്ക് ഇതെന്താണ് സാധനം, ഏതാണ് സാധനം, ഞാൻ എന്താ ഈ വീഡിയോയുടെ കാരണം എന്ന് പറയും. എത്ര ആൾക്കാരത് നോക്കി പോകണമെന്ന് പറയും, ഒരുപാട് പേര്. ഇതെന്താ സംഭവം, അയ്യോ ഇതെന്താ, എന്താണ് കാര്യങ്ങൾ, ഏതാണ് കാര്യങ്ങൾ. അതായത് നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അതായത് ഇങ്ങനത്തെ ഒരു അത്ഭുതത്തോടുള്ള നോട്ടം. അപ്പം ഞാൻ ആലോചിച്ചു, ഇത് നമ്മുടെ ഇന്നെ കാണണ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണണ എല്ലാവർക്കും ഇതിട്ട് കൊടുക്കാം. കാരണം അവരും കാണട്ടെ, അവിടെ ഉള്ളവർ മാത്രം സന്തോഷമൊക്കെ വരല്ലോ, ബാക്കിയുള്ളവരും കൂടി സന്തോഷിക്കണ്ടേ. ഞാൻ അങ്ങനെ തിങ്ക് ചെയ്തിട്ടാ. അപ്പോൾ അതിട്ടു. അപ്പോൾ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ഇത് വീട്ടിൽ നമ്മുടെ ടി വിയൊക്കെ ഇപ്പോൾ ഒരുപാട് എല്ലാ വീടുകളിലും അതായത് ഒരുവിധമുള്ള വീടുകളിലൊക്കെ നമ്മുടെ ടി വി ആയിട്ട് കണക്ട് ചെയ്യുക വൈഫൈയിൽ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേയിലിട്ട് ടി വിയിലൊക്കെ ഇട്ട് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കുക. മക്കളുടെ സാധനം നമ്മുടെ നാട്ടിൽ ഗുരുവായൂർ അമ്പലത്തിൽ വന്നപ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ അമ്പലത്തിൽ ഇന്ന ഡേറ്റിൽ പോകാൻ പറ്റില്ലല്ലോ, ഇന്ന സാധനം കാണാൻ പോയിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ആരക്കാര്യമൊന്നുമല്ല. അങ്ങനെ ഇപ്പോൾ ഞാൻ വീഡിയോ കാണുന്ന ഒരു ദന്തുട്ടം പെട്ടെന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എൻ്റെ ഉദ്ദേശം ഇത് മനസ്സിലായവർക്ക് ഇത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. കുട്ടികൾക്ക് കാണിക്കുക, ഓനെ ഇതൊക്കെ നമ്മൾ കടയിൽ നിന്നും അല്ലെങ്കിൽ പൂരപ്പറമ്പിൽ നിന്നൊക്കെ പോയി മേടിച്ചു കൊടുക്കുന്ന സാധനങ്ങളിലത് ഒരുപാട് ആൾക്കാർ 100-150 rupees കൊടുത്തിട്ട് ഇത് ആ വീട്ടിലിട്ട് ഉരുട്ടുകയാണ്. പക്ഷെ ഇത് എന്താ സാധനം എന്ന് അവർക്ക് ഇതിൻ്റെ ഒറിജിനൽ ഉപയോഗം എന്താണെന്ന് കുട്ടികൾക്ക് അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വളരെ മുതിർന്നവർക്ക് അറിയുന്നുണ്ടാവില്ല. അത് എന്താ സാധനം, അത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ പ്രവർത്തനമാക്കിയിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെറിയ തോതിലൊക്കെ അവർ പഠിക്കട്ടെ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവണ്ടേ. അല്ലെങ്കിൽ ഗൾഫ് നാടുകളിൽ അവിടെ പോയിട്ടൊരു
പെട്ടെന്ന് ഒരു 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 എന്താ പറയാ ആ കൂട്ടി ടെൻഷൻ ഇതൊക്കെ ഇവിടെ ഉണ്ടാ ഇല്ല ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലുണ്ടാ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ട് ചേട്ടായി ഒക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ അമ്പലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരാൾ വേറെ എവിടെയെങ്കിലും വേറെ ചെന്നൈയിൽ അവിടെ ഒരു വേറെ സംസ്ഥാനങ്ങളിലൊക്കെ പെട്ടിട്ട് തന്നെ ഉണ്ട് സ്നേഹം നമ്മുടെ നാട്ടിലുള്ളതല്ലേ, നമ്മളിതൊക്കെ കണ്ടിട്ടുള്ളതല്ലേ. അപ്പം അവരോട് പറയുമ്പോൾ അപ്പോൾ അവ കാര്യങ്ങൾ പിടികിട്ടും. അത്രയും ഉള്ളോട്ടോ, ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല. കാരണം എല്ലാവരും പറയുന്നുണ്ട് സുമേഷ് പഴഞ്ഞിക്കാരൻ വെറും വിമർശനത്തിന് മാത്രമേ വീഡിയോ ഉള്ളൂ. അവ എവിടെ പോയാലും പ്രശ്നമാണ്, അല്ലെങ്കിൽ അവിടെ പോയി ആനക്കോട്ടെ പ്രശ്നമിട്ടു, അവിടുത്തെ പ്രശ്നമിട്ടു, ഇവിടുത്തെ പ്രശ്നമിട്ടു, എന്തും പ്രശ്നങ്ങൾ മാത്രമേ കാണുള്ളൂ. നല്ല കാര്യങ്ങളൊന്നും കാണില്ലേ, നല്ല കാര്യങ്ങൾ കാണുന്നുണ്ട്, ഞാൻ ഇടുന്നുണ്ട്, നിങ്ങൾ കാണാത്ത എൻ്റെ മിസ്റ്റേക്കല്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിള്ളേരുടെയും അപ്പൂപ്പന്മാരുടെയും മറ്റുള്ള കാര്യങ്ങളായാലും നിങ്ങളിപ്പോൾ ടി വിയിൽ കാണിച്ചു കൊടുക്കേണ്ട സിസ്റ്റം മറ്റുള്ള സിസ്റ്റമൊക്കെ ഞാൻ തന്നെ പറഞ്ഞു. വാച്ചവർ ചിലപ്പോൾ കൂടും. ഇത് ഇതിൻ്റെ ഇടയിൽ പറഞ്ഞപ്പോഴൊക്കെ ഓപ്പണാണ്, ടു ബി ഓപ്പൺ. അതായത് നമ്മൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാം, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ. അപ്പോൾ നമുക്കും മെച്ചം നിങ്ങൾക്കും മെച്ചം, നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കാണാനും പറ്റും എൻ്റെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇനിയെങ്കിലും വീഡിയോ കാണുന്നവർ ഇതുപോലത്തെ എൻ്റെ വലിയ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട, അത് മുന്നൂറായിട്ട് പറഞ്ഞു. ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മുടെ ഒരു മീഡിയം റേഞ്ച് അല്ലെങ്കിൽ ഒരു ലോ റേഞ്ച് അല്ല ഹൈ റേഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ റേഞ്ചുള്ള കേസുകളൊന്നുമില്ല, വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വലിയൊരു സംഭവം പോലെ നമ്മൾ ചെറുതായിട്ടൊന്നും ഒന്നും പറയും. അതപ്പോൾ അത് ആ രീതിയിലെടുത്താൽ മാത്രം മതി. നമ്മുടേതായിട്ടുള്ള സംസാര ശൈലി അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും മോശം വാക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കട്ടാ. അതുപോലെ നിങ്ങൾ പറഞ്ഞെന്നുണ്ടെങ്കിൽ അതേ ടൂണിൽ നല്ല രീതിയിൽ പറഞ്ഞിട്ടൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യാനും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനും ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നല്ല, നിങ്ങൾ പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. കാരണം നിങ്ങളാണ് ഇതുവരെ ഇന്ന ഇതുവരെ എത്തിച്ചിട്ടുള്ളത്, നിങ്ങളൊക്കെ ഓരോ കാഴ്ചക്കാരും. അപ്പം നിങ്ങളാ പറയണത് കേൾക്കാനുള്ള ബാധ്യസ്ഥ എനിക്കുണ്ട്. അപ്പം എല്ലാവർക്കും ശരി, അടുത്ത വീഡിയോയിൽ കാണട്ടോ. സുമേഷ് പഴഞ്ഞിക്കാരൻ.